ഇവിടെ പാല് മേടിക്കാൻ പോയതാണ്. അപ്പോഴാണ് ഇവിടെ കൂടെ ഈ ചേച്ചി ഒരു സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകണുണ്ട്. നമുക്ക് ചോദിക്കാം. ചേച്ചി ഒരു മിനിറ്റ് ഒന്ന് നിർത്തോ? ആ ചേച്ചി ഇത് എത്ര രൂപയാ ചേച്ചി? നല്ല വലിയ ടയറൊക്കെ ആണല്ലോ. ഓ ഇതിൻ്റെ സ്പെക്കൊക്കെ എങ്ങനെയാ ചേച്ചി? ബാക്കിൽ എത്ര? ബാക്കിൽ 7 ഗിയർ. ഏത് കമ്പനിയുടെയാണ് ചേച്ചി? ആ പ്രേം അലോയാണോ ചേച്ചി? അതെ. നല്ല സുഖമാണോ ഓടിക്കാൻ? അല്ല ആൾക്കാരൊക്കെ എന്താ റിയാക്ഷൻ ചെയ്ത് ഓടിക്കുമ്പോ? ആൾക്കാരുടെ റിയാക്ഷൻ എങ്ങനെയാ ചേച്ചി? ഓ സീറ്റ് കംഫോർട്ടും ഹൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഓ ഓക്കെ ശരി ചേച്ചി ബൈ.